നമസ്കാരം. ടെക് സ്റ്റോറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് MI ഔട്ട്ഡോർ ബ്ലൂടൂത്ത് സ്പീക്കറാണ്. എൻഹാൻസ്ഡ് ബാസ് വിത്ത് HD സൗണ്ട് എന്നാണ് ടാഗ് ലൈൻ. ഇന്നോവേഷൻ ഫോർ എവരി വൺ. എൻഹാൻസ്ഡ് ബാസ് വിത്ത് HD സൗണ്ട് ഉണ്ട്, പിന്നെ IPX സ്പ്ലഷ് പ്രൂഫ്, പിന്നെ 20 hour പ്ലേബാക്ക് ടൈം, വർക്ക് വിത്ത് വോയിസ് അസിസ്റ്റൻറ്റ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം, നന്നായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ട്. കണ്ടാൽ ചെറിയ സാധനമാണ്, പക്ഷെ അടുപ്പില്ല. ബോക്സിൽ പിന്നെ ഒരു ചാർജിങ് കേബിള്, പിന്നെ ഒരു യൂസർ മാനുവൽ. ഈ പ്രസ് ബട്ടൺ ഞെക്കി പിടിച്ച് നമുക്ക് ഓൺ ചെയ്യാം. ഔട്ട്ഡോർ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ബ്ലൂടൂത്ത് കാണിക്കുന്നുണ്ട്. ഞാനത് ക്ലിക്ക് ചെയ്യാം. കണക്റ്റഡ്. അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്ന്. സൗണ്ട് ക്വാളിറ്റി ഒരു രക്ഷയില്ല, അടിപൊളി ബാസാണ്. ഈ പ്രസ് ബട്ടൺ ഒരു പ്രാവശ്യം അമർത്താണ് വോയിസ് കൂടും. ഹോൾഡ് ചെയ്ത് 2 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം വിടുകയാണെങ്കിൽ അടുത്ത ട്രാക്കൊക്കെ പോകും. ഈ മദനേഴ്സ് ടു അങ്ങനെയാണ്. നമ്മൾ ഹോൾഡ് ചെയ്തിടുകയാണെങ്കിൽ നെക്സ്റ്റ് ട്രാക്കൊക്കെ നമ്മൾ ഒരു സെക്കൻഡ് സൗണ്ട് കുറയും ചെയ്യും. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇവിടെയാണ് ചാർജിങ് പോർട്ടൊക്കെ വരുന്നത്. ചാർജ് പോർട്ട് AUX കേബിൾ കുത്താനുള്ള. MRP റേറ്റ് 1999 MI ഔട്ട്ഡോർ ബ്ലൂടൂത്ത് സ്പീക്കർ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വാല്യൂ ഓഫ് മണിയാണ്, നല്ല ബാസാണ്, അടിപൊളി സൗണ്ടാണ്. കഴിയുന്നവരെല്ലാം വാങ്ങിക്കുക. അതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കും. നന്ദി.